ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി.ജെ.പിക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് നേടിക്കൊടുക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശ് ബി.ജെ.പിയുടെ അടിത്തറ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഉത്തർപ്രദേശിൽ പാളിയാൽ ബി.ജെ.പിക്ക് അത് വലിയ തിരിച്ചടിയാവും. എന്നാൽ ഇന്ത്യ സഖ്യം രൂപീകരിച്ചതോടെ ഇന്ത്യ സഖ്യത്തിലേക്ക് എസ്.പിയും ബി.എസ്.പിയും കടന്നു വരുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിച്ചെങ്കിലും എസ്.പി മാത്രമേ ഇന്ത്യ സഖ്യത്തോട് അകലം പാലിക്കാതെ കൂടെ നിന്നുള്ളൂ. ബി.എസ്.പി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാൻ തയ്യാറല്ല എന്ന് അറിയിച്ചു കഴിഞ്ഞു. മായാവതിയുടെ ബി.എസ്.പി, അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിലുള്ള എസ്.പി കഴിഞ്ഞ തവണ ലോക്സഭയിൽ മത്സരിച്ചപ്പോൾ മഹാഗത്ബന്ധൻ എന്ന മുന്നണിയുണ്ടാക്കി ഒന്നിച്ചാണ് മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് 39% വോട്ടുകൾ ലഭിച്ചിരുന്നു. ബി.ജെ.പിക്ക് 49% വോട്ടുകളാണ് 62 സീറ്റിൽ വിജയിച്ചപ്പോൾ ലഭിച്ചത്. എന്നാൽ 39% വോട്ടുമായി ബി.എസ്.പി എസ്.പി സഖ്യം 15 സീറ്റുകളിലാണ് വിജയിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തനിച്ച് മത്സരിച്ചു. പിന്നെ പ്രാദേശിക പാർട്ടികളും തനിച്ച് മത്സരിക്കാനുണ്ടായിരുന്നു. ബി.ജെ.പിയുടെ പല സ്ഥാനാർത്ഥികളും 6000 വോട്ടുകൾക്കും 4000 വോട്ടുകളുടെയും ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അത് വ്യക്തമാക്കുന്നത് പ്രതിപക്ഷ പാർട്ടികളുടെ വോട്ടുകൾ ഭിന്നിച്ചു പോയതാണ്. എന്തായാലും ഇത്തവണ ഇന്ത്യ സഖ്യത്തിലൂടെ എസ്.പിയും കോൺഗ്രസും ഒന്നിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് സമാജ്വാദി പാർട്ടിയുമായി സഖ്യം ഉണ്ടാവുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. നിലവിൽ സീറ്റ് വിഭജനത്തിൽ മാത്രമാണ് പ്രശ്നങ്ങളുള്ളത്. 20 ലോക്സഭാ സീറ്റുകൾ സംസ്ഥാനത്ത് വേണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. എന്നാൽ അത് ഇതുവരെ എസ്.പി അംഗീകരിച്ചിട്ടില്ല. എന്തായാലും ഇരു പാർട്ടികളും തമ്മിൽ ധാരണയിലെത്തി ഒന്നിച്ചു മത്സരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പരമാവധി 11 സീറ്റ് വരെ നൽകാൻ അഖിലേഷ് യാദവ് തയ്യാറാണ്. പക്ഷേ അതും കോൺഗ്രസ് സ്വീകരിച്ചിട്ടില്ല. അതേസമയം ഇരു പാർട്ടികളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് സഖ്യത്തെ ബാധിച്ചിട്ടില്ല. RLDയുമായി സഖ്യം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു അഖിലേഷ് യാദവ്. കോൺഗ്രസുമായുള്ള സഖ്യ ചർച്ചകൾ പൂർത്തിയായാൽ മാത്രമേ സമാജ്വാദി പാർട്ടിക്ക് പൂർണ്ണമായും പ്രചരണത്തിലേക്ക് ഇറങ്ങാനാവൂ. എന്നാൽ കോൺഗ്രസ് സ്വന്തം കരുത്തിനും അപ്പുറത്തുള്ള സീറ്റുകളാണ് ചോദിക്കുന്നതെന്നാണ് എസ്.പിയുടെ ആരോപണം. നിലവിൽ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് ഉത്തർപ്രദേശിലുള്ളത്. 2014 ഉണ്ടായിരുന്ന 2 സീറ്റുകൾ 2019 ഒരു സീറ്റായി ചുരുങ്ങുകയായിരുന്നു. അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാര്യമായ നേട്ടം കോൺഗ്രസിന് ഉണ്ടായിരുന്നില്ല. എന്തായാലും സീറ്റ് വിഭജന ചർച്ചകൾ പോസിറ്റീവായ രീതിയിലാണ് പുരോഗമിക്കുന്നതെന്ന് UP കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് പറഞ്ഞു. ഇവർ തമ്മിലുള്ള സഖ്യം ഉണ്ടായാൽ ബി.ജെ.പി അത് വലിയ രീതിയിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബി.ജെ.പിക്ക് ഉത്തർപ്രദേശിൽ ഏകദേശം 4 കോടിയോളം വോട്ടുകളാണുള്ളത്. കഴിഞ്ഞ തവണ എസ്.പിക്ക് ലഭിച്ചത് 1.5 കോടിയോളം വോട്ടുകളാണ്. ബി.എസ്.പിക്ക് 1,65 ലക്ഷം വോട്ടുകളും ലഭിച്ചിരുന്നു. കോൺഗ്രസിനാവട്ടെ ഏകദേശം 60 ലക്ഷത്തോളം വോട്ടുകളാണ് ലഭിച്ചത്. എസ്.പി ബി.എസ്.പി സഖ്യത്തിന്റെ വോട്ടിംഗ് ശതമാനം കണക്കൂട്ടിയാൽ ഏകദേശം ബി.ജെ.പിയുടെ വോട്ടിംഗ് ശതമാനത്തിന് തുല്യമായി തന്നെ വരും. ഇത് കഴിഞ്ഞ തവണ ചെറിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ബി.ജെ.പി സ്ഥാനാർത്ഥികൾക്ക് വലിയ തിരിച്ചടിയാവും. ഈ വോട്ടുകൾ സ്പ്ലിറ്റ് ആവാതെ ഒരൊറ്റ സ്ഥാനാർത്ഥിയിലേക്ക് എതിർ സ്ഥാനാർത്ഥിയിലേക്ക് പോയാൽ നിലവിലുള്ള ബി.ജെ.പി സ്ഥാനാർത്ഥികളുടെ വിജയം വലിയ പരുങ്ങലിലാവും. അതുകൊണ്ട് തന്നെ ബി.ജെ.പി നല്ല ആശങ്കയിലാണ്. എന്നാലും ബി.ജെ.പി വലിയ ആത്മവിശ്വാസം ഉണ്ടെന്ന രീതിയിൽ പ്രചരണം അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. എന്തായാലും എസ്.പി കോൺഗ്രസ് സഖ്യം ഒന്നിച്ച് മത്സരിച്ച UPയിൽ ആരും പ്രതീക്ഷിക്കാത്ത ഫലം തന്നെ ഉണ്ടാവുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.